നമ്മൾ പച്ചക്കറിക്ക് വെള്ളം സ്പ്രേ ചെയ്യുന്നൊരു ബോട്ടിലാണ് അത്. അപ്പോൾ അതിനകത്ത് വെള്ളം ഒഴിക്കാം. ഇതതിൻ്റെ നീഡില്ല. അപ്പോൾ ഇത് പ്രസ് ചെയ്യാൻ നേരത്ത് ബോട്ടിൻ്റെ ഉള്ളിൽ എയർ തള്ളും, എയർ നിറയുകയും ചെയ്യും. പിന്നെ അതിൻ്റെ സ്വിച്ച് ഞെക്കാൻ നേരത്ത് വെള്ളം പമ്പ് ചെയ്യുകയും ചെയ്യും. ആ ബോട്ടിൽ നിന്ന് വരുന്ന വെള്ളത്തിൻ്റെ ഫോഴ്സ് കൂട്ടാനും കുറയ്ക്കാനും നമുക്ക് കിട്ടും. അതിനുള്ളൊരു നട്ടാണ് ആ ബോട്ടിലിൻ്റെ നട്ട്. അത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. വെള്ളത്തിൻ്റെ ഫോഴ്സ് കുറയ്ക്കാനും കൂട്ടാനും പറ്റും.